ഇപ്പോൾ ഇതാണ് നമ്മൾ ഇങ്ങോട്ട് വൈക്കം ജെട്ടി നമ്മുടെ യാത്ര ചെയ്ത് വൈക്കം ജെട്ടിയിൽ വന്ന് വൈക്കം ബീച്ചിലേക്കാണ് നമ്മൾ വൈക്കം ബീച്ചിൽ നല്ല ഫോട്ടോ എടുക്കാനൊക്കെ പറ്റിയ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ജങ്കാറിൽ കയറിയ സ്ഥലം ഇപ്പോൾ അടുത്ത ബോട്ട് പുറപ്പെടാൻ നിൽക്കുന്നു. ആദ്യത്തെയുണ്ട്, ഇതുമുണ്ട്, ഇത് പോയി കഴിഞ്ഞാൽ ആദ്യത്തെ പോകത്തുള്ളൂ. ഇവിടെ ഇരിക്കാൻ വരും. ഞാനും സത്യം പറഞ്ഞാൽ കഴിഞ്ഞ തവണയൊക്കെ വന്നപ്പോൾ ഇവിടം വരെ ഈ ഹോട്ടൽ ഒന്ന് പണി നടന്നുകൊണ്ടിരിക്കുകയെന്ന് തോന്നുന്നു. അതോ ഇത്ര സെറ്റപ്പൊന്നും ഇല്ലായിരുന്നു, അപ്പം ഇവിടം വരെ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം ഇതിൻ്റെ അപ്പുറത്തേക്ക് പോയില്ല, സത്യം പറഞ്ഞാൽ ഇതല്ല, ഇതിൻ്റെ അപ്പുറത്തേക്കാണ് ഭയങ്കര അടാറ് സീനറി. ഇവിടെ ഒന്നുമില്ല, ഇവിടെ ഈ കാണുന്നൊക്കെ ഉള്ളേ. എന്നാലും അത്ര മോശമൊന്നുമല്ല, മനോഹരമായ കാഴ്ചകൾ തന്നെ. പക്ഷേ ഇതിൻ്റെ അപ്പുറത്തേക്ക് ഭയങ്കര സീനറിയാണ്. KTDC ഹോട്ടൽ ആരാം ആരാമോ അല്ല ആരാം ആരാം ഹോട്ടൽ ലേക്ക് വ്യൂ റൂംസ്. കായൽ കാണാവുന്ന മുറികൾ, റെസ്റ്റോറൻറ്റ്, ബിയർ, വൈന്. അത് വിചാരിച്ചു നമ്മൾ എന്താണ് ഇതിൻ്റെ ഇതിൻ്റെ ക്യൂർസ് ഫുഡ് സ്റ്റോപ്പ്. ഇതുണ്ടോ ഫുഡ് ട്രക്ക്? ഇത് വർക്കിംഗ് ആണ് കേട്ടാ, പ്രവർത്തിക്കുന്നുണ്ട്. ഇത് അകത്തൊന്ന് KTDC തന്നെയാണ്. അപ്പോൾ ആകാലം KTDC ആയിട്ടല്ലേ KSRTC ബസ് അല്ലെങ്കിൽ KSRTC ബസ്സൊക്കെ ഇങ്ങനെ കൺവേർട്ട് ചെയ്യാനായിട്ടുള്ളൊരു സെറ്റപ്പ് കിട്ടുമോ? ഇത് ഓടിക്കൊണ്ടിരുന്ന ബസ്സാണ്, ആറ് സീരീസ് വണ്ടിയാണ് ഇത്. ഓടിക്കൊണ്ടിരുന്ന വണ്ടിയാണ്. അത് അടിപൊളിയാണല്ലേ കണ്ട്, സംഭവം അടിപൊളിയാണ്. ലുക്കാത് വെറൈറ്റി ഐഡിയ അല്ലേ. ശില്പങ്ങളെ, ആ ശില്പകലാകാരന്മാർ, എന്താ സെറ്റപ്പാ ശില്പകലാ അക്കാദമി, അടിപൊളിയായിട്ടുണ്ട്. സംഭവമാണ്, അടിപൊളിയാണ്. തുട്ടാപ്പിടാറുണ്ടോ? പുതിയ ആകാശവും പുതിയ കാഴ്ചയും പുതിയ സ്വപ്നങ്ങളും വിതയ്ക്കുന്ന എന്ന വൈക്കത്തിൻ്റെ കായൽ മണ്ണിൽ പ്രതീക്ഷകളുടെ വരുംകാലത്തെ കേരളപ്പുറയുടെ 50-ാം വർഷ ചരിത്ര സ്മാരകം. ആ കേരളപ്പുറയുടെ 50-ാം വാർഷികത്തിൻ്റെ ഇതായത് ആ സ്മാരകം. അത് കൊള്ളാല സംഭവം. തോണിയുടെ തുഴയുണ്ട് കേട്ടോ. കടവത്തൊരു തോണി ഇപ്പോൾ തുഴയില്ലാതെ വാട്ടില്ല. ഇത് പക്ഷെ തുഴയുള്ളതാണ്. പക്ഷേ ഇതുണ്ടാ തുഴയുണ്ട്, പക്ഷെ ഇതെല്ലാം പോയത് വള്ളങ്ങളാന്ന് തോന്നുന്നല്ലേ, നശിച്ചു പോയ വള്ളങ്ങളാന്ന് തോന്നുന്നല്ലേ. അടിപൊളിയാണല്ലോ. വള്ളത്തിലേക്ക് തള്ളിയിടാ, എന്നിട്ട് അൺഎക്സ്പെക്റ്റഡ് അടിപൊളിയാണ്. ഇതേ KTDC ഇത് ആ ഇത്
അത് അടിപൊളിയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ആ റെസ്റ്റോറൻറ്റിന്റെ അപ്പുറം വരെ വന്നിട്ട് തിരിച്ചു പോകുന്നവർക്ക് ഒരു നഷ്ടം തന്നെയാണ്. ആ അതെനിക്ക് അറിയത്തില്ല, എന്തോ വലയാണ് മീൻ പിടിക്കാനുള്ള സെറ്റപ്പ് ആണ് അങ്ങനെ അറ്റത്ത് കണ്ടോ ചെയ്ത് വെച്ചേക്കുന്നത് കേട്ടോ. സത്യം പറഞ്ഞാലേ സത്യം പറഞ്ഞിട്ടല്ലോ ഇത് അങ്ങനെ അവിടം വരെ വന്നിട്ട് തിരിച്ചു പോകുന്നവർക്ക് നഷ്ടമാണ്, ഇവിടം വരെ വന്നിട്ടേ കാര്യമുള്ളൂ. നല്ല കാഴ്ചകളല്ലേ. അപ്പോൾ ഇതൊക്കെയാണ് വൈക്കം ബീച്ചിലെ കാഴ്ചകൾ. നമ്മൾ ഇത്രയൊക്കെ കണ്ടു, ഇനി നമ്മൾ വൈൻഡ് അപ്പ് ചെയ്യാം ഈ യാത്രയുടെ. ഇനിയും നമ്മൾ വന്ന റൂട്ടിൽ തന്നെ തിരിച്ചു, വന്ന റൂട്ടിലെ ഇച്ചിരി വ്യത്യാസമുണ്ട്, തിരിച്ചു പോകണം. ഓക്കെ, അപ്പം എല്ലാ വ്യൂവേഴ്സിനും പ്രത്യേകം നന്ദി അറിയിക്കുന്നു. അതുപോലെ ഇനിയും എല്ലാ യാത്രകളിലും വീഡിയോകളിലും നമ്മളോട് സഹകരിക്കണം. ഓക്കെ, ഇനി അടുത്ത നല്ലൊരു വീഡിയോ പ്രതീക്ഷിക്കുക.